നമസ്കാരം. നമുക്കിന്ന് ഇലക്ട്രിക്കൽ മെഷറിംഗ് ഇൻസ്ട്രുമെന്റിന്റെ അടുത്ത പാർട്ട് നോക്കാം. മൾട്ടിമീറ്ററിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ധാരാളം ലാബുകളിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് മൾട്ടിമീറ്റർ. ഓക്കെ, ഇലക്ട്രിക്കലിന്റെ ഇലക്ട്രോണിക്സും ഒക്കെ ലാബുകളിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ടെക്നീഷ്യൻസ് ഒക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് മൾട്ടിമീറ്റർ, അല്ലെ? മൾട്ടിമീറ്ററിന് നമ്മൾ അങ്ങനെ പേര് പറയാൻ തന്നെ കാരണം, അത് ഇപ്പൊ നമുക്കറിയാം വോൾട്ട്മീറ്റർ ഉപയോഗിച്ച് നമ്മൾ എന്താ മെഷർ ചെയ്യുക? വോൾട്ടേജ് മെഷർ ചെയ്യും, അല്ലെ? അതേപോലെ അമ്മീറ്റർ ഉപയോഗിച്ച് നമ്മൾ കറണ്ട് മെഷർ ചെയ്യും. നമ്മളെ മൾട്ടിമീറ്ററിനെ അങ്ങനെ പറയാനുള്ള കാരണം തന്നെ നമ്മൾ അത് ഉപയോഗിച്ചിട്ട് മൾട്ടിപർപ്പസ്, അതായത് സാധാരണ നമ്മൾ എന്തൊക്കെയാണ് മെഷർ ചെയ്യാറ്? വോൾട്ടേജ്, കറന്റ്, റെസിസ്റ്റൻസ്, അങ്ങനെയെല്ലാം മെഷർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മൾട്ടിമീറ്ററിന് മൾട്ടിമീറ്റർ എന്ന് പേര് പറയുന്നത്. വേറെ മാനുഫാക്ചേഴ്സ് AOV മീറ്റർ, VOM മീറ്റർ എന്നൊക്കെ അതിന് പേര് പറയാറുണ്ട്. ഓക്കെ, മൾട്ടിമീറ്ററിനെ നമുക്ക് മെയിൻ ആയിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. വേറെ ക്ലാസിഫിക്കേഷൻ ഒക്കെ ഉണ്ട്, എന്നാലും മെയിൻ ആയിട്ട് നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. ഒന്ന് അനലോഗ് ടൈപ്പ് മൾട്ടിമീറ്ററും രണ്ടാമത്തത് ഡിജിറ്റൽ ടൈപ്പ് മൾട്ടിമീറ്ററും. അനലോഗ് ടൈപ്പ് മൾട്ടിമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ഗ്രാജുവേറ്റഡ് സ്കെയിലും പോയിന്ററും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള റീഡിങ്സ് നമ്മള് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത്, അല്ലെ? അത്തരത്തിലുള്ള മൾട്ടിമീറ്ററിനെയാണ് നമ്മൾ അനലോഗ് മൾട്ടിമീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു PMMC ഇൻസ്ട്രുമെന്റിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ തന്നെയാണ്. ഡിയേഴ്സൺ വാൾ മൂവ്മെന്റ് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ റെസിസ്റ്റൻസ് മെഷർ ചെയ്യാനോ അല്ലെങ്കിൽ വോൾട്ടേജ് മെഷർ ചെയ്യാനാണ് എങ്കിൽ നമ്മൾ അതിന്റെ നീഡിലിന്റെ മൂവ്മെന്റ് നോക്കി എത്രയാണെന്നുള്ളത് എന്ത് ചെയ്യും? കാൽക്കുലേറ്റ് ചെയ്തെടുക്കും. ഓക്കെ, ഇനി ഡിജിറ്റൽ മൾട്ടിമീറ്ററിലാണെങ്കിൽ എന്താണ് വ്യത്യാസമുള്ളത്? നമുക്ക് റീഡിങ്സ് ഡയറക്റ്റ് ആയിട്ട് ഡയലിൽ നിന്ന് വായിച്ചെടുക്കാം. അതാണ് വ്യത്യാസം, അതായത് വെറുതെ നോക്കുമ്പോൾ ഉള്ള വ്യത്യാസം. ഓക്കെ, ഇനി നമുക്ക് മൾട്ടിമീറ്റർ എങ്ങനെയൊക്കെയാണ് എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് നോക്കാം. ഓക്കെ, നമ്മൾ മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് AC വോൾട്ടേജ് മെഷർ ചെയ്യാറുണ്ട്, അല്ലെ? അതേപോലെ DC വോൾട്ടേജ് മെഷർ ചെയ്യാറുണ്ട്, കറണ്ട് മെഷർ ചെയ്യാറുണ്ട്, റെസിസ്റ്റൻസ് മെഷർ ചെയ്യാറുണ്ട്, കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാറുണ്ട്, അല്ലെ? എങ്ങനെയാണ് നമുക്ക് വോൾട്ടേജ് മെഷർ ചെയ്യുന്നത്, AC വോൾട്ടേജ് മെഷർ ചെയ്യുന്നത് നോക്കാം. എന്റെ കയ്യിൽ ഇപ്പൊ മൾട്ടിമീറ്റർ ഇല്ലാത്തതുകൊണ്ടാണ്, നിങ്ങൾ ഫിഗറിൽ ശ്രദ്ധിക്കണം. ഓക്കെ, AC വോൾട്ടേജ് മെഷർ ചെയ്യാൻ ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ലൈൻ വോൾട്ടേജ് തന്നെ മെഷർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? മൾട്ടിമീറ്ററിന്റെ രണ്ട് പ്രോബുകൾ, അല്ലെ? രണ്ട് പ്രോബുകൾ, ഒന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് പോസിറ്റീവ് പ്രോബായിട്ടും ഒന്ന് നമ്മൾ നെഗറ്റീവ് പ്രോബായിട്ടും ഉപയോഗിക്കുന്നു. അത് അതിന്റെ ആ രണ്ട് പോർട്ടുകളിൽ ഇൻസേർട്ട് ചെയ്യും. അതായത് ഒരു പോർട്ട് ഏതാണ്? കോമൺ എന്ന് പറഞ്ഞ പോർട്ടും മറ്റേത് ഓം VA എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു പോർട്ടും. അവിടെ നമ്മൾ പോസിറ്റീവ് പ്രോബാണ് ഇൻസേർട്ട് ചെയ്യാറ്. ഓക്കെ, പോസിറ്റീവ് പ്രോബ് എന്ന് നമ്മൾ സാധാരണ അതിന് കളർ കൊടുക്കാറ് റെഡ് ആണ്, അല്ലെ? അപ്പൊ ആ രണ്ട് പ്രോബുകളും ആ കറക്റ്റ് പൊസിഷനിൽ ഇൻസേർട്ട് ചെയ്യാം. അതിനുശേഷം നമ്മളുടെ സെലക്ടർ സ്വിച്ച്, ഓക്കെ, സെലക്ടർ സ്വിച്ചിനെ നമ്മൾ AC റേഞ്ചിലേക്ക് ഇടുക, AC വോൾട്ടേജ് റേഞ്ചിലേക്ക് ഇടുക. നമ്മൾ ലൈൻ വോൾട്ടേജ് ആണ് മെഷർ ചെയ്യണേ വിചാരിച്ചോളൂ. ലൈൻ വോൾട്ടേജ് ഏകദേശം എത്ര വോൾട്ട് ഉണ്ടാവും നമുക്കൊരു ഐഡിയ ഉണ്ട്, അല്ലെ? ഏകദേശം നമ്മളുടെ വീട്ടിൽ കിട്ടുന്നത് 230ക്കും 240ക്കും ഇടയിലായിരിക്കും, അല്ലെങ്കിൽ 230കളും കുറച്ച് കുറവായിരിക്കും. എന്തായാലും 250യുടെ മേലെ പോകുന്നില്ല. അപ്പോൾ നമുക്ക് 250 എന്ന് പറഞ്ഞ റേഞ്ച് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിനേക്കാളും ഹയർ റേഞ്ച് സെലക്ട് ചെയ്യാം. കാരണം ഓരോ മീറ്ററിലും റേഞ്ച് കൊടുത്തിരിക്കുന്നത് വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇത്ര എന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. എന്തായാലും 250 അല്ലെങ്കിൽ 250യുടെ മേലെയുള്ള ഒരു റേഞ്ച് സെലക്ട് ചെയ്യാം. എന്താണ് നമുക്ക് 250യുടെ ചോട്ടിലുള്ള ഒരു റേഞ്ചാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ വരിക? തീർച്ചയായിട്ടും ഏകദേശം ഒരു 220നും 240നും ഇടയിലുള്ള വോൾട്ടേജ് എന്തായാലും ഉണ്ടാവും. അപ്പൊ അതിനേക്കാളും ചെറിയ റേഞ്ച് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മീറ്ററിന് കേടുവരാനുള്ള സാധ്യത ഉണ്ട്, അല്ലെ? അപ്പൊ നമ്മുടെ ആ റേഞ്ച് സ്വിച്ച് എന്തിലേക്ക് ഇടുക?
250 എന്നുള്ള, ഞാനിപ്പോ എക്സാമ്പിൾ ആയിട്ട് 250 എന്ന് പറയുന്നേ ഉള്ളൂ, 250 എന്ന് പറഞ്ഞ റേഞ്ചിലേക്ക് ഇടുക. എത്രയാണ് റീഡിങ്സ് വരുന്നതെന്ന് നോക്കി മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമുക്ക് കറണ്ട് മെഷർ ചെയ്യണമെങ്കിൽ DC മില്ലി ആംബിയർ റേഞ്ച് ആണ് നമ്മളുടെ മൾട്ടിമീറ്ററിൽ സാധാരണ ഉണ്ടാകുന്നത്. ആ റേഞ്ച് സെലക്ട് ചെയ്യാം. എന്നിട്ട് മീറ്റർ എങ്ങനെയായിരിക്കണം? കറണ്ടാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. അതായത് നമ്മൾ മീറ്ററിനെ എന്താക്കിയാണ് മാറ്റുന്നത്? അമ്മീറ്റർ ആക്കിയിട്ടാണ്, DC അമ്മീറ്റർ ആക്കിയിട്ടാണ് മാറ്റുന്നത് അല്ലെ. അപ്പൊ തീർച്ചയായിട്ടും ഒരു സർക്യൂട്ടിൽ അതെങ്ങനെ കണക്ട് ചെയ്യണം? സീരീസ് ആയിട്ട് തന്നെ കണക്ട് ചെയ്യണം. ഇനി അടുത്തത് നമുക്ക് റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് റെസിസ്റ്റൻസിനെ കുറിച്ച് ചെക്ക് ചെയ്യേണ്ട റെസിസ്റ്റൻസിന്റെ വാല്യൂവിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ലോ റേഞ്ച് അല്ല സെലക്ട് ചെയ്യേണ്ടത്, ഹൈ റേഞ്ച് സെലക്ട് ചെയ്യാം. ഹൈ റേഞ്ച് സെലക്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന വാല്യൂവിനനുസരിച്ച് നമുക്ക് റേഞ്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു റേഞ്ചിലേക്ക് എത്താം. അപ്പോൾ ആ മീറ്ററിൽ ഓം സെക്ഷൻ ഉണ്ടാവും. ആ സെക്ഷനിലേക്ക് നമ്മളുടെ നോബ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഹൈ റേഞ്ച് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അപ്പോൾ ആ കിട്ടുന്ന വാല്യൂ എന്നൊരു ഐഡിയ ഉണ്ടാവും. അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനനുസരിച്ച് ലോ റേഞ്ചിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആ റേഞ്ചിലേക്ക് കൊണ്ടുവരിക. മീറ്ററിന്റെ 2 പ്രോബുകളിലും ഏതാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഒരു റെസിസ്റ്റൻസ് ആണ്, സാധാരണ റെസിസ്റ്റർ ആണ് ചെക്ക് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ആ മീറ്ററിന്റെ 2 പ്രോബിലും ആ റെസിസ്റ്റർ കണക്ട് ചെയ്യാം. ഓക്കെ, അതിന് പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കണക്ട് ചെയ്യാം. റീഡിങ് എത്രയാന്ന് വെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു DC വോൾട്ടേജ് ആണ് മെഷർ ചെയ്യേണ്ടത് വിചാരിച്ചോളൂ. എക്സാമ്പിൾ ആയിട്ട് ഒരു 12 വോൾട്ടിന്റെ ബാറ്ററിയാണ്. ബാറ്ററി കാണുമ്പോൾ നമുക്കറിയാലോ 12 വോൾട്ടിന്റെ ഒരു ബാറ്ററി ആണെന്ന് വിചാരിച്ചോളൂ. നമുക്ക് അപ്പോൾ നമ്മുടെ സെലക്ഷൻ സ്വിച്ച് അല്ലെങ്കിൽ റേഞ്ച് സ്വിച്ച് നമ്മൾ DC വോൾട്ടേജ് എന്നുള്ള റേഞ്ചിലേക്ക് ഇടുക. 12 വോൾട്ടിനേക്കാളും കൂടുതലുള്ള റേഞ്ച് അതിൽ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഓക്കെ, 12 വോൾട്ടിനേക്കാളും കൂടുതലുള്ള റേഞ്ച് ആ മീറ്ററിൽ ഏതാണ് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. നമുക്ക് ഡിജിറ്റൽ മൾട്ടിമീറ്റർ ആണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം? റീഡിങ് അതിൽ എത്ര വോൾട്ടേജ് ആണെന്നുള്ളത് മെഷർ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യണം എന്ന് വിചാരിച്ചോളൂ. ഏതെങ്കിലുമൊക്കെ കമ്പോണൻസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും വയേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും സർക്യൂട്ടിലൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനെ കണ്ടിന്യൂറ്റി റേഞ്ചിലേക്ക് ഇടുക. അതിനുശേഷം മീറ്ററിന്റെ 2 പ്രോബും ഒരു വയറിന്റെ ആണെങ്കിൽ വയറിന്റെ 2 അറ്റത്തും കണക്ട് ചെയ്യാം. അതിനൊരു പീക്ക് സൗണ്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ മീറ്ററിൽ നമ്മുടെ വയർ പീസിൽ കട്ടൊന്നും ഇല്ല എന്നാണ് അതുകൊണ്ട് മീൻ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നമുക്ക് അപ്പൊ അങ്ങനെ ഏതിന്റെയാണോ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ കണക്ട് ചെയ്യാം. നമുക്ക് ആ രീതിയിൽ അതിനെ എന്ത് ചെയ്യാൻ പറ്റും? മെഷർ ചെയ്ത് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തിട്ട് നല്ലതാണോ എന്നുള്ളത് നോക്കാൻ പറ്റും. ഓക്കെ, ഇനി നമ്മളുടെ ഡിജിറ്റൽ മൾട്ടിമീറ്ററിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ഫെസിലിറ്റീസ് ഉണ്ട്. അതായത് നമ്മുടെ ട്രാൻസിസ്റ്റർ ഡയോഡ് ഒക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം വരുന്ന കുറച്ചും കൂടി നല്ല നല്ല മീറ്ററില് കൂടുതൽ കാര്യങ്ങൾ, അതായത് ഫ്രീക്വൻസി ചെക്ക് ചെയ്യാൻ പറ്റും, ഡെസിബൽ ചെക്ക് ചെയ്യാൻ പറ്റും, ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറച്ചും കൂടി ഫെസിലിറ്റി കൂടിയ മീറ്റേഴ്സ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ഒരു മൾട്ടിമീറ്റർ ഉപയോഗിക്കുന്നത്. ഇനി ഇപ്പൊ തന്നെ പ്രത്യേകിച്ച് ഇതിന്റെ ആപ്ലിക്കേഷൻ വേറെ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് വോൾട്ടേജ് മെഷർ ചെയ്യാം, കറണ്ട് മെഷർ ചെയ്യാം, റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാം, ടെക്നീഷ്യൻസിന് കണ്ടിന്യൂറ്റി സർക്യൂട്ട് ഫുൾ ചെക്ക് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻസ്. ഇനി നമുക്ക് ഒരു ഡിജിറ്റൽ മീറ്ററിന്റെ ബ്ലോക്ക് ഡയഗ്രാം ഒന്ന് നോക്കി നോക്കാം. ബ്ലോക്ക് ഡയഗ്രാം കാണിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഡയഗ്രത്തില് 2 പ്രോബുകൾ കാണിച്ചിട്ടുണ്ട് അല്ലെ. 2 പ്രോബുകളുടെ പൊസിഷൻസ് കാണിച്ചിട്ടുണ്ട്.
അതിനുശേഷം നമ്മളിപ്പോ റെസിസ്റ്റൻസ് ആണ് ചെക്ക് ചെയ്യുന്നതെന്ന് വിചാരിച്ചോളൂ. റെസിസ്റ്റൻസിന്റെ റേഞ്ചിലേക്ക് എന്ത് ചെയ്യുക, സെലക്ടർ സ്വിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടുക. ഓക്കെ, അപ്പോ എന്താണ് ഉണ്ടാകുന്നത്? ഇതിലുള്ള നമ്മളുടെ മൾട്ടിമീറ്ററിൽ ഒരു ബാറ്ററി ഉപയോഗിച്ചിട്ടുണ്ട്. ആ ബാറ്ററി ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് കറണ്ട് നമുക്ക് റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാനുള്ള കറണ്ടും കിട്ടും, വോൾട്ടേജും കിട്ടും. നമ്മൾ ഓംസ് ലോ തന്നെയാണ് അവിടെ അപ്ലൈ ചെയ്യുന്നത്. അത് ഉപയോഗിച്ചിട്ടാണ് അത് നേരെ പോകുന്നത്. ആ സിഗ്നൽ നേരെ പോകുന്ന ഒരു ബഫർ ആംപ്ലിഫയറിലേക്കാണ്. അവിടെ വെച്ച് അതിനെ ഒന്ന് ആംപ്ലിഫിക്കേഷൻ നടത്തിയിട്ട് നമ്മൾ അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടർ, അനലോഗ് സിഗ്നലാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത്, അത് ഡിജിറ്റൽ സിഗ്നലാക്കി മാറ്റുന്ന അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടർ എന്ന സർക്യൂട്ടിലേക്ക് കൊടുക്കുന്നു. അവിടെ നിന്ന് അത് കൺവേർട്ട് ചെയ്ത് ചില സർക്യൂട്ടിലാണെങ്കിൽ അതൊന്ന് ആംപ്ലിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഡിജിറ്റൽ ഡിസ്പ്ലേയിലേക്ക് കൊടുക്കും. ഡിസ്പ്ലേ നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നില്ലെങ്കിൽ LCD ആവാം, അല്ലെങ്കിൽ LED ആവാം. LCD എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ. ഓക്കെ, അതായിരിക്കാം, അല്ലെങ്കിൽ LED ആയിരിക്കാം. LCD ആണ് ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. ഓക്കെ, ദെൻ ഇനി നമ്മള് അടുത്തത് നമ്മൾ മെഷർ ചെയ്യുന്നത് ഒരു AC വോൾട്ടേജ് ആണെങ്കിൽ AC വോൾട്ടേജ് എന്നുള്ള ആ റേഞ്ചിലേക്ക് സ്വിച്ച് മാറ്റുമ്പോൾ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാല് AC വോൾട്ടേജ് നമ്മൾ മെഷർ ചെയ്യുന്ന ക്വാണ്ടിറ്റി അതിന്റെ സിഗ്നലിലേക്ക് പ്രോബിൻ വഴി അതിന്റെ സർക്യൂട്ടിലേക്ക് എത്തുകയും അവിടെ ഒരു അറ്റന്വേറ്റർ വെച്ചിട്ടുണ്ട്. അറ്റന്വേഷന് വിധേയമായതിനു ശേഷം അത് റെക്ടിഫയറിലേക്ക് കൊടുക്കുന്നു. റെക്ടിഫയർ അവിടുന്ന് AC സിഗ്നലിനെ DC ആക്കിയിട്ട് വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അനലോഗ് ടു ഡിജിറ്റൽ കൺവേർട്ടർ A to D കൺവേർട്ടറിലേക്ക് കൊടുക്കുന്നു. അതിനുശേഷം അവിടുന്ന് സപ്ലൈ ആംപ്ലിഫിക്കേഷൻ വിധേയമായതിനു ശേഷം എന്ത് ചെയ്യാണ്, ഡിസ്പ്ലേയിലേക്ക് പോകുന്നു. ഇങ്ങനെയാണ് നമുക്ക് AC വോൾട്ടേജ് മെഷർ ചെയ്യുമ്പോൾ. AC കറന്റ് മെഷർ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെയാണ്. അവിടെ കറന്റിനെ വോൾട്ടേജ് ആക്കി ചേഞ്ച് ചെയ്യാൻ ചെയ്യുന്നത്. അതിനുശേഷമാണ് റെക്ടിഫയറിലേക്ക് കൊടുക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഒരു ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ നടക്കുന്നത്. സിംപിളി ഇവിടെ നമ്മൾ ശരിക്കും നടക്കുന്നത് വലിയ ആപ്ലിക്കേഷൻസും അല്ല, അനലോഗ് ടു ഡിജിറ്റൽ കൺവേർഷൻ മാത്രമാണ് മെയിൻ ആയിട്ട് നടക്കുന്നത്. ഓക്കെ, അനലോഗ് ടു ഡിജിറ്റൽ കൺവേർഷൻ, അതാണ് ഇതിന്റെ വർക്കിംഗ്. ഇനി നമുക്ക് നമ്മള് പിന്നെ ഡിജിറ്റൽ മൾട്ടിമീറ്ററും അനലോഗ് മൾട്ടിമീറ്ററും തമ്മിലുള്ള ഒരു ചെറിയൊരു കമ്പാരിസൺ നോക്കാം. നമുക്കറിയാം, ഫസ്റ്റ് എല്ലാവർക്കും ഒബ്സർവ് ചെയ്യാവുന്ന ഒരു വ്യത്യാസം എന്താന്ന് വെച്ചാല് അനലോഗ് മൾട്ടിമീറ്ററിൽ നമുക്ക് നേരിട്ട് റീഡിങ്സ് കിട്ടുന്നില്ല, അതായത് നമ്മൾ കമ്പ്യൂട്ട് ചെയ്യണം അല്ലെ. എന്നാൽ ഡിജിറ്റൽ മൾട്ടിമീറ്ററിലാണെങ്കിൽ നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാം, റീഡ് ചെയ്യാം. ഇതില് അനലോഗ് മൾട്ടിമീറ്ററിൽ ഒരു പോയിന്ററും അതേപോലെ ഗ്രാജുവേറ്റഡ് സ്കെയിലും ഉണ്ട്. നമ്മളുടെ ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ അത് ഇല്ല. ഓക്കെ, ഇവിടെ ഡിസ്പ്ലേ തരുന്നത് പോയിന്റർ ആണെങ്കിൽ ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ ഡിസ്പ്ലേ തരുന്നത് LCD അല്ലെങ്കിൽ LED ആണ്. ഓക്കെ, ദെൻ ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ കുറച്ചും കൂടി പവർ കൺസ്യൂം ചെയ്യുന്നുണ്ട്. അനലോഗ് മൾട്ടിമീറ്ററിൽ അത്ര തന്നെ പവർ കൺസ്യൂം ചെയ്യുന്നില്ല. ഡിജിറ്റൽ മൾട്ടിമീറ്റർ ആണെങ്കിൽ A to D കൺവേർഷൻ, അതായത് അനലോഗ് ടു ഡിജിറ്റൽ കൺവേർഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ അനലോഗ് മൾട്ടിമീറ്ററിൽ കൺവേർഷൻ പ്രത്യേകിച്ച് നടക്കുന്നില്ല. ഇതൊക്കെയാണ് തമ്മിലുള്ള ഒരു കമ്പാരിസൺ. പിന്നെ ഇപ്പോ ഒക്കെ ആണെങ്കിൽ ഡിജിറ്റൽ മൾട്ടിമീറ്റർ വളരെ വില കുറഞ്ഞു വരുന്നുണ്ട്. അതിനേക്കാൾ എപ്പോഴും വില കൂടുതലാണ് നമ്മളുടെ അനലോഗ് മൾട്ടിമീറ്റർ. ഓക്കെ, പിന്നെ വേറൊരു കമ്പാരിസൺ എന്താന്ന് വെച്ചാല് ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ നമുക്ക് കുറച്ചും കൂടി സ്പീഡപ്പ് ആയിട്ട് എന്ത് ചെയ്യും, റീഡിങ്സ് കിട്ടും. മറ്റേതിൽ അത്ര സ്പീഡിൽ കിട്ടുന്നില്ല.
പിന്നെ ഒരു നമ്മൾ റീഡിംഗ് എടുക്കുമ്പോൾ വേണമെങ്കിൽ ഒരു പാരലാക്സ് എറർ വരാൻ സാധ്യതയുണ്ട് നമ്മുടെ അനലോഗ് ടു ഡിജിറ്റൽ അനലോഗ് മൾട്ടിമീറ്ററിൽ. ഡിജിറ്റൽ മൾട്ടിമീറ്ററിലാണെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയില്ല. നമ്മൾ നേരിട്ട് എടുക്കുകയല്ലേ, റീഡിംഗ് എടുക്കുകയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യതയില്ല. ദെൻ നമ്മളുടെ അനലോഗ് മൾട്ടിമീറ്റർ ആണെങ്കിൽ അതിനൊരു പൊസിഷൻ, ഒരു കറക്റ്റ് പൊസിഷനിൽ വെക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടുള്ള റീഡിംഗ് കിട്ടുള്ളൂ. നമ്മുടെ ഡിജിറ്റൽ മൾട്ടിമീറ്റർ ആണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വെക്കാം. ഇതൊക്കെയാണ് ഇത് തമ്മിലുള്ള കമ്പാരിസൺ. ഓക്കെ, ഇനി നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും സേഫ്റ്റി പ്രിക്കോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാല് നമ്മള് ലൈവ് ആയിട്ടുള്ള ഒരു ഇതില് എന്ത് ചെയ്യരുത്, റെസിസ്റ്റൻസ് മെഷർ ചെയ്യാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് ഒരു സേഫ്റ്റി പ്രിക്കോഷൻ. പിന്നെ മീറ്റർ എപ്പോഴും വളരെ കെയർഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. നമ്മൾ അനലോഗ് മൾട്ടിമീറ്റർ ആണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഓരോ മെഷർമെന്റിന് ശേഷവും 0 ഓം അഡ്ജസ്റ്റ് ചെയ്യണം, അതായത് 0 കറക്ഷൻ നടത്തണം. ഓക്കെ, ദെൻ വോൾട്ടേജ് മെഷർ ചെയ്യുമ്പോൾ നമുക്ക് അനലോഗ് മൾട്ടിമീറ്റർ ആണെങ്കിൽ ഒരു പ്രത്യേക പൊസിഷനിൽ തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്, ആ പ്രത്യേക പൊസിഷനിൽ തന്നെ വെക്കണം. ഇതൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഭാഗത്ത് പറയാനുള്ളത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.